ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ട്രാവൽ ഓഡീസിൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കേരളത്തിലെ ഞാറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാറക്കലിൽ മത്സ്യഫെഡിൻ്റെ ഒരു ഫിഷ് ഫാമുണ്ട്. ഫിഷ് ഫാമിൻ്റെ അക്വ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു 1 ഡേ ഫാമിലിക്ക് വന്ന് ചിലവഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ചെറിയ റേറ്റിൽ നല്ല ഫാമിലി ആയിട്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ, മീനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ മീനൊക്കെ കഴിച്ച് മടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് മത്സ്യഫെഡിൻ്റെ ഫിഷ് ഫാം ആൻഡ് അക്വ ടൂറിസം എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്റ്റ്. പെർ ഹെഡ് വീക്ക് ഡേയ്സിലാണെങ്കിൽ 250, ബാക്കിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ അതായത് ഹോളിഡേയ്സ് സൺഡേസ് ഒക്കെ ആണെങ്കിൽ 300 ആണ് വരുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. ഡീറ്റെയിൽസൊക്കെ നമുക്ക് വഴിയെ കാണാം. മത്സ്യഫെഡിൻ്റെ ഞാറക്കൽ ഫിഷിംഗ് ക്യാമ്പിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇതിനടുത്ത് തന്നെയായിട്ട് മാലിപ്പുറം ഫിഷിംഗ് ഫാം കൂടെ ഉണ്ട്. അപ്പം മീൻചാട്ടം കാണാനായിട്ട് അവിടെയാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിന്ന് വിസിറ്റ് ചെയ്യുന്നത് ഞാറക്കൽ മാത്രമാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ടിക്കറ്റിനകത്ത് 300 രൂപ ടിക്കറ്റ്, ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് 300 രൂപയുടെ ടിക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ചായ, ഉച്ചത്തെ ഭക്ഷണം, പിന്നെ വൈകിട്ട് ഒരു ഐസ്ക്രീം, 30 മിനിറ്റിൻ്റെ ബോട്ടിങ്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കഴിക്കണം. നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂപ്പൺ നമുക്ക് ആവശ്യമായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ഒരു 10-12 മണി ആയതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാനുള്ള തീരുമാനത്തിലുള്ളത്. നേരത്തെ വരുന്ന ആൾക്കാരാണെങ്കിൽ 11 തൊട്ടിട്ട് 3 മണി വരെയാണ് ഭക്ഷണത്തിൻ്റെ സമയം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കുഴപ്പമില്ല. ഒരു സാധാരണ ചോറ്, പിന്നെ മീൻ വറുത്തത്, ഒരു ചെറിയ കഷ്ണം മീൻ കറിയാണ് എന്ന് വേണമെങ്കിൽ പറയാം, പിന്നെ ഒരു മീനച്ചാറ്, ഒരു സാധാരണ വെജിറ്റബിളിൻ്റെ എന്താ ഒരു ചെറിയ പരിപ്പ് കറി, പിന്നെ അതിനൊരു ഒഴിച്ച് കഴിക്കാനായിട്ട് സാമ്പാർ അല്ലെങ്കിൽ മീൻചാറ്, പിന്നെ സ്പെഷ്യൽ വേണമെങ്കിൽ കഴിക്കാം. സ്പെഷ്യൽ കുറച്ച് അത്യാണ്, എന്നാലും കുഴപ്പമില്ല. ഒരു ചെറിയ പ്ലേറ്റ് കക്ക 120 രൂപയാണ് അവർ പറയുന്നത്. എന്നാലും സ്വദേശമായ ഫുഡായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്, നമുക്കിതിനകത്ത് സ്പീഡ് ബോട്ടിൽ പോയി കഴിഞ്ഞാൽ മീൻ ചാടുന്നത് കാണാൻ പറ്റും. പിന്നെ അതിനപ്പുറത്ത് നമുക്ക് ചൂണ്ടിലിടാനുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് അല്ലേ, ഇതിപ്പോൾ ഒരേ ബോട്ടിലൊക്കെ ഇങ്ങനെ കറങ്ങിയടിച്ച് കിടക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. മീൻ ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ മീൻ ഇടാനുള്ള, അതവിടെ മീൻ ചൂണ്ടിടുന്ന കുറേ ആൾക്കാരുണ്ട്. ചൂണ്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചു പിടിക്കാം. പിന്നെ ഈ ഫിഷിംഗ് ക്യാമ്പിനകത്ത് പ്രധാനമായിട്ട് വളർത്തുന്ന മീനുകൾ എന്ന് പറയുന്നത് പൂമീനാണ്. അത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വളർത്തുന്നതാണ്. അതുപോലെ തന്നെ കരിമീൻ, സ്വതസിദ്ധമായ രീതിയിൽ ഇവിടെ വന്നുപെട്ടിട്ടുള്ള കരിമീൻ ഇവിടെ വളരുന്നുണ്ട്. നമ്മൾ ചൂണ്ടലൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ലഭിക്കുന്നത് കരിമീനാണ്. അത് കൂടാതെ ഞണ്ട് കൃഷി ഇതിനകത്തുണ്ട്, ചെമ്മീനുണ്ട്. ഇങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഫാമിലിക്കായിട്ട് വന്ന് മീൻ പിടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ മീൻ പിടിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു 1 ഡേ നിങ്ങൾക്ക് വന്ന് ആഘോഷിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഞാറക്കൽ അല്ലെങ്കിൽ മാലിപ്പുറം ഫിഷിംഗ് ഫാം എന്ന് പറയുന്നത്. 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മീൻ ചാടുന്ന ഈ മീൻ കെട്ടിനകത്ത് ബോട്ടിൽ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. അപ്പോൾ കുറേ മീനുകൾ ഇങ്ങനെ ചാടും. അപ്പോൾ ആ സംഭവമാണ്